വന്ന സമയത്ത് കൈ ഒരു പൊന്തിക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്. ഇപ്പോൾ സ്മൂത്തായിട്ട് ഇങ്ങനെ പൊന്തിക്കാൻ കൈ രണ്ട് കൈയും സുഖമായിട്ട് ഒക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ അല്ലേ പെയിനുള്ള സ്ഥലം അല്ലേ? ഓക്കെ. പറയാം. ഓക്കെ. പറഞ്ഞോളൂ, എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്? ഷോൾഡറാണ് മെയിനായിട്ട് പ്രശ്നം. കൈ പൊന്തിക്കാൻ കഴിയില്ല, ഭയങ്കര വേദന. എത്ര കാലമാണ് തുടങ്ങിയിട്ട്? അതിപ്പോൾ കുറച്ചായി, ഒരു 2 കൊല്ലത്തിൻ്റെ അടുത്തായി. 2 കൊല്ലത്തിൻ്റെ മേലെ അങ്ങനെ വന്നിട്ട്. ഊരക്കോ അതുപോലെ കഴുത്തിന് എന്തെങ്കിലും കഴുത്തിന് ചെറിയൊരു തിരിയുന്നതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ ഈ പുറത്തിൻ്റെ ഈ ഭാഗം ഭയങ്കര വേദന ഉണ്ട്. ഈ ബുദ്ധിമുട്ടുകളെല്ലാം തുടങ്ങിയിട്ട് 2 വർഷമായോ? അത് ഈ ഒരു പുറത്തിൻ്റെ ഈ വേദനയൊക്കെ തുടങ്ങിയിട്ട് ഒരു 1.5 വർഷത്തിൻ്റെ മേലെ. ഒന്നിരുന്ന് കാല് നിവർത്തി വെച്ചേ. ഓക്കെ. ഒന്ന് കൈ കൊണ്ട് കാലിൻ്റെ തള്ള വെള്ളം തൊടാൻ ശ്രമിച്ചേ. ഓക്കെ, ഇത്രേ പോകുള്ളൂ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം. ശരീരം കംപ്ലീറ്റ് റിലാക്സ് ആക്കിയിട്ടിടുക. ശ്വാസം നീട്ടി വലിച്ചിട്ട് നല്ലപോലെ വിടുക കേട്ടോ. ബോഡി ബലം പിടിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത്. ഈ പോയിന്റിൽ പെയിൻ ഉണ്ടോ? പറയാം. ഓക്കെ, ലൂസാക്കി പിടിക്കുക കേട്ടോ. ലൂസാക്കി പിടിക്കണേ. ഓക്കെ, ലൂസാക്കി പിടിക്കുക കേട്ടോ. ശ്വാസം നീട്ടി വലിച്ചു വിട്ടേ. വേദന എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഓക്കെ, ലൂസാക്കി, ബോഡി ലൂസാക്കി കേട്ടോ. ലൂസാക്കിയിരുന്നേ. പേരൊന്നുമില്ലല്ലോ? ഓക്കെ. കൈ ലോക്ക് ചെയ്തു. ഇവിടെ 2 കൈയും എടുത്തിട്ട് ഇവിടെ ലോക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, റിലാക്സ് ആയിരിക്കണേ. ബലം പിടിക്കരുത്. ഓക്കെ, ഇവിടെ അല്ലേ പെയിനുള്ള സ്ഥലം അല്ലേ? ഓക്കെ. ഓക്കെ, ആക്കിയിട്ടാണ്. Loose.
ഓക്കെ, ഈ രണ്ട് കൈയും പൊക്കി. ഓക്കെ, താഴത്തെ ശരിക്കും ചെയ്തോളൂ. ഓക്കെ, പറ്റുന്നില്ലേ? താഴ്ത്തിക്കോളൂ. ഓക്കെ, പൊക്കിക്കോളൂ. പൊക്കാൻ പറ്റുന്നില്ലേ? ഓക്കെ. ഫസ്റ്റ് സെഷൻ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് സെഷൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം എന്താ വെച്ചാൽ പറയാം. വന്ന സമയത്ത് കൈ ഒരു പൊന്തിക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്. ഇപ്പോൾ സ്മൂത്തായിട്ട് ഇങ്ങനെ പൊന്തിക്കാൻ രണ്ട് കൈയും സുഖമായിട്ട് പൊക്കാൻ പറ്റുന്നുണ്ട്, താഴ്ത്താൻ പറ്റുന്നുണ്ട്. കുഴപ്പമൊന്നും തോന്നുന്നില്ല. ഊരൻ്റെ വലിയ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല, വളയാനൊക്കെ കഴിയുന്നുണ്ട്. ഇനിയൊരു 3-4 സെഷനോട് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോഴേക്കും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളത് ഏകദേശം ഓൾമോസ്റ്റ് ക്ലിയർ ആവും. 2 സെഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു ഗ്യാപ്പിൽ നമുക്ക് പെയിൻ രണ്ടാമത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ കഴിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നമുക്ക് വേണ്ട രൂപത്തിൽ ചെയ്യാം. അപ്പോൾ അടുത്ത സെഷനിലുള്ള ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.